ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കണത് കറുവത്തും ചേമ്പും കറിയും കിളിമീൻ പൊരിച്ച റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കറുവത്തും ചേമ്പും ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിരിക്കണം. ഇനി അതൊക്കെ നുറുക്കി വെക്കട്ടെ. അപ്പോൾ ചേമ്പിൻ്റെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇങ്ങനത്തെ കൂട്ടാനാണെങ്കിൽ നമുക്ക് പള്ള നിറച്ച് ചോറ് കഴിച്ചല്ലേ, നല്ല ടേസ്റ്റും ആണല്ലോ അല്ലേ ഇങ്ങനത്തെ കൂട്ടാൻ ഉണ്ടാക്കിയാൽ. ഈ കറുവത്തിൻ്റെ മുറിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് ചെത്തി നന്നാക്കി വെക്കട്ടെ. ഇനി ചേമ്പും കറുത്ത നുറുക്കി കഴിഞ്ഞിരിക്കണം. ഇനി ഇത് നമുക്ക് കഴുകി എടുക്കട്ടെ. അപ്പോൾ ഇനി നല്ലോണം കഴുകട്ടെ ഇതൊക്കെ. എന്നിട്ട് നമുക്കിതൊരു കുക്കർ കണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറുവത്ത നുറുക്കാതെയാണ് കഴുകിയത്. അപ്പോൾ അതൊക്കെ ഞാൻ ചെറുതാക്കി നുറുക്കി കൊടുത്തിക്കണം. ഈ ചേമ്പും വലിയ ചേമ്പൊക്കെ ഞാൻ ചെറുതാക്കി കൊടുക്കുക. അപ്പോൾ ആ കുക്കർ ഇവിടെ എടുത്ത് വെച്ചിക്കണം. അതിൽ കഴിഞ്ഞ് കറുവത്തും ചേമ്പും ഇട്ട് കൊടുത്തിക്കണം. 4 പച്ചമുളകും കീറിയിട്ടിക്കണം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളവും പാർന്നിക്കണം. ഇനി അതിക്കൊരു 2 പുളിൻ്റെ കുരു ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഗ്യാസുമ്മക്കാണ് വെച്ച് കൊടുക്കട്ടെ. ഇനി ഇത് 2 വിസിലടിച്ചോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കറിയൊക്കെ ഇനി അവിടെ വേകട്ടെ. അപ്പോൾ ഇനി അതിക്ക് തേങ്ങ ചെറിയ എടുക്കട്ടെ. അപ്പോൾ ഞാൻ 1/2 മുറി തേങ്ങയാണ് കേട്ടോ ഈ കറിക്ക് എടുക്കുന്നത്. മിക്സിൻ്റെ ജാറ് എടുത്ത് വെച്ചിക്കണം. അതിൽ കഴിഞ്ഞ് 6 ചെറുള്ളി എടുത്ത് വെച്ചിക്കണം. അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഒരു 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിക്കണം. പാകത്തിന് വെള്ളവും പാർന്നുകൊണ്ട് ഇതൊന്നും അടിച്ചെടുക്കണം. അപ്പോൾ കറിയൊക്കെ ഒരു വിസിലടിച്ച് കിട്ടിയിരിക്കണം. കറിയൊക്കെ വെന്ത് ഉഷാറായി കിട്ടിയിരിക്കണം. ഞങ്ങൾക്ക് തേങ്ങ അരച്ചതയക്കണം പാർന്ന് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം പാർന്ന് കൊടുക്കുക കേട്ടോ. കറിയൊക്കെ നല്ലോണം തിളച്ചിട്ട് ഞങ്ങൾക്ക് കടുക് പൊട്ടിച്ചിട്ടെ. അപ്പോൾ ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിക്കണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിക്കണം. 2 കറിവേപ്പിൻ്റെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതയക്കാണ്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയി കിട്ടിയിരിക്കണം. ഇനി മീനക്ക് കായം കൂട്ടി വെച്ചതാണ് പൊരിച്ചണം. ഒരു മിക്സിൻ്റെ ജാറും എടുത്ത് വെച്ചിരിക്കണം. അതിലേക്ക് ഞാൻ ചെറിയ തക്കാളി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂണ് വലിയ ജീരകം, 1/2 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മീൻ കായം കൂട്ടുന്നത് ഞാൻ അതിലിട്ടിക്കണ്. അപ്പോൾ ഇത് വേറെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നല്ലോണം ഒന്നുകൊണ്ട് അടിച്ചെടുക്കട്ടെ. അപ്പോൾ അതൊക്കെ അരച്ചങ്ങാണ്ട് മീനൊക്കെയാണ് പാർന്ന് കൊടുത്തിക്കണം. അപ്പോൾ ഞാനിവിടെ കിളിമീനാണ് കേട്ടോ കൊടുത്തിക്കണത്. ഞാൻ കിളിമീൻ എന്നാണ് പറയല്. നിങ്ങളൊക്കെ ഇനി എന്തായി മീനിന് പറയലെന്ന് വെച്ചാൽ അറിയില്ല. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിക്കണം. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിക്കണം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിക്കണം കേട്ടോ. ഇനി ഇത് കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഞാൻ കുഴച്ചെടുക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടം ഇവിടെ പൊരിച്ചിക്കണം. ഈ മീനാണ് പൊരിച്ചിട്ടെ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിക്കണം. അത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിക്കണം. ഇനി മീനൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ആ മീനൊക്കെ മറിച്ചിട്ട് കൊടുത്തിക്കണം. അപ്പോൾ മീൻ പൊരിച്ചണ പണിയൊക്കെ ഇവിടെ കഴിഞ്ഞ് കിട്ടിയിരിക്കണം. അപ്പോൾ നമ്മളെ മീനും കറിയും പപ്പടം പൊരിച്ചതൊക്കെ ഇവിടെ അയക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ വരുമ്പോഴേക്കും അസ്സലാമു അലൈക്കും.